നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് കലം എന്ന പാഠമാണ് പഠിച്ചത് അല്ലേ. അപ്പൊ നിങ്ങൾ ആ കഥ വായിച്ചു നോക്കിയോ, നല്ലൊരു കഥയായിരുന്നു അല്ലേ. ആ കഥയ്ക്കകത്ത് ക വർഗത്തിൽപ്പെട്ട അക്ഷരങ്ങൾ ചേർത്തുള്ള വാക്കുകൾ ഉണ്ടായിരുന്നു. കലം, മുഖം, ഗജം, പിന്നെ എന്താ മേഘം. അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കിയോ, എഴുതി പഠിച്ചോ. ഇപ്പൊ പല പ്രാവശ്യം നിങ്ങളത് വായിക്കണം. ഇന്ന് നമുക്ക് ഈ കലം എന്ന പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. നിങ്ങളുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 35 എല്ലാവരും എടുത്തോ. കണ്ടോ, ആദ്യമേ കണ്ടോ, വ്യഞ്ജന അക്ഷരങ്ങൾ പഠിക്കാം. കണ്ടോ, ക ഖ ഗ ഖ ങ. ഈ കായും കണ്ടോ, ഈ ലൈനിൽ കുത്തുകുത്തിട്ട് ക എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുവഴി നിങ്ങൾ ക എഴുതണം. ഇത് കണ്ടോ, ഖ ഗ ഖ ങ. അപ്പൊ ആ കുത്തുകുത്തിട്ട ലൈൻ വഴി നിങ്ങൾ എഴുതി പഠിക്കണം. അപ്പൊ നമുക്ക് ഒരെണ്ണം എഴുതാം. ക, അതുപോലെ ബാക്കി നിങ്ങൾ എഴുതണം. ഇനി അടുത്തത് നോക്കിക്കേ, ക അധികം അ. ക അത് ചേർത്തൊരു വാക്കാണ് കലം. ക അധികം ഉ, അത് ഊവിൻ്റെ ചിഹ്നം ഇട്ട് അല്ലേ. അപ്പൊ കു, കുട, ഒരു വാക്കാണ് അല്ലേ, കുട. ക അധികം ആ, അപ്പൊ കാ, ആടെ ചിഹ്നമാണ് അല്ലേ, കാ, കാലം. ക അധികം ഊ അല്ലേ, അപ്പൊ കായ്ക്ക് ഊവിൻ്റെ ചിഹ്നം ഇട്ടു. അപ്പൊ കൂര, കൂര, ഊ ചേർത്തൊരു വാക്കാണ് കൂര. ക അധികം ഇ, അത് കി, കിണ്ണം. ക അധികം റ, കൃ, കൃതി. അപ്പൊ ഇത് നിങ്ങൾ വായിച്ച് പഠിക്കണം, ഇത് നിങ്ങൾ എഴുതണം. ഇനി അടുത്തത് നോക്കിക്കേ, കൂട്ടക്ഷരങ്ങൾ പഠിക്കാം. മ അധികം പ, ബ. നമ്മൾ അമ്പലത്തിൽ എന്ന വാക്കിനകത്ത് പഠിച്ചായിരുന്നു അല്ലേ, ബ. അപ്പൊ മേ അധികം പ, ബ. ഇത് കണ്ടോ, ഇവിടെ കുത്തുകുത്തിട്ടിട്ടുണ്ട്, അതിൽ കൂടെ നിങ്ങൾ എഴുതി പഠിക്കണം. ഇനി ന അധികം ഡ, ഡ അല്ലേ. അപ്പൊ ഇവിടെ നിങ്ങൾ എഴുതി പഠിക്കണം. ന അധികം ന, ന അധികം ന, ന. ക അധികം ക, ക. ത അധികം സ, സ. സ ചേർത്ത് മത്സ്യം, പിന്നെ ഉത്സവം. ഇപ്പൊ നമ്മുടെ കഥയ്ക്കകത്തുണ്ട് ഈ വാക്കുകളൊക്കെ അല്ലെ, ഉത്സവം എന്നുള്ള വാക്കുണ്ട്. അപ്പൊ ഇതാണ് എഴുതേണ്ടത്, തായും സായും കൂടെ ചേർന്നതാണ്. ഇനി അടുത്തത് മ അധികം മ, മ. ങ അധികം ങ, ങ. ല അധികം ല, ല. പ അധികം പ, പ. ഈ കൂട്ടക്ഷരങ്ങളെല്ലാം എഴുതാനുണ്ട്, ഇത് നിങ്ങൾ പറഞ്ഞും എഴുതിയും പഠിക്കണം. ഇനി അടുത്തത് നോക്കിക്കേ, വാക്യം വായിക്കാം. അമ്മൂമ്മ കലം എടുത്തു അല്ലേ. ഇതിനകത്ത് നമ്മൾ കൂട്ടക്ഷരത്തിനകത്ത് പഠിച്ച ഇമ്മ കണ്ടോ, അമ്മൂമ്മ കലം എടുത്തു. അടുത്തത് മകൻ കണ്ണാടി നോക്കി. നമ്മൾ കഥയ്ക്കകത്ത് എന്താന്ന് പറഞ്ഞേ, ആ കണ്ണൻ എന്താ മുഖം മിനുക്കി അല്ലേ. അപ്പൊ മകൻ കണ്ണാടി നോക്കി, മുഖം മിനുക്കി. കണ്ണാടി നോക്കി എന്ത് ചെയ്തു, മുഖം മിനുക്കി. ഗജം എഴുന്നള്ളി, ഗജം ആരാന്ന് പറഞ്ഞേ ആന. അപ്പൊ ഗജം എഴുന്നള്ളി. മേഘം മഴ ചൊരിഞ്ഞു, പുതിയ കലം വാങ്ങി. ഇത് നിങ്ങൾ വാക്യം വായിക്കാന്ന് പറഞ്ഞു, ഈ വാക്യങ്ങൾ നിങ്ങൾ പല പ്രാവശ്യം വായിച്ച് പഠിക്കണം. അമ്മൂമ്മ കലം എടുത്തു, മകൻ കണ്ണാടി നോക്കി, മുഖം മിനുക്കി, ഗജം എഴുന്നള്ളി, മേഘം മഴ ചൊരിഞ്ഞു, പുതിയ കലം വാങ്ങി. നമുക്ക് അടുത്ത പേജിൽ, പേജ് നമ്പർ 36 വാക്കുകൾ എഴുതാം. കണ്ടോ, നമ്മൾ കഥയ്ക്കകത്ത് പഠിച്ച വാക്കുകളാണ് കലം, മുഖം, ഗജം, മേഘം, ഉത്സവം, കല്ല്, കണ്ണൻ, ഇരുണ്ടു, അമ്പലം, കാക്ക, മൂങ്ങ, അപ്പം, അമ്മൂമ്മ. അപ്പൊ ഇവിടെ കണ്ട രണ്ട് ലൈൻ തന്നിട്ടുണ്ട്. അപ്പൊ ഈ ലൈൻ വഴി നിങ്ങൾ ഇതിൻ്റെ താഴെ താഴെ എഴുതി പഠിക്കണം. ആദ്യത്തെ വാക്കാണ് കലം, അത് നമുക്കൊന്ന് എഴുതാം. കലം, ക ല അം, കലം. ഇതുപോലെ നിങ്ങൾ ഈ ലൈനിലും എഴുതണം, അതുപോലെ ബാക്കിയുള്ള വാക്കുകളെല്ലാം എഴുതണം. അതുപോലെ താഴെയും ഉണ്ട്, അത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് എഴുതി പഠിക്കണം. ഇനി അടുത്തത് നോക്കിക്കേ,
പദങ്ങൾക്ക് അനുയോജ്യമായ ചിത്രം കണ്ടെത്തുക. കുറേ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്, ഒരു സൈഡിൽ കുറേ വാക്കുകൾ പദങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അനുയോജ്യമായത് ചേർത്ത് നിങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ എന്താ? കലം. അടുത്തത് മുഖം. ഇത് മേഘം. ഇത് ആന. ഇതോ മൂങ്ങ. ഇത് കാക്ക. അപ്പോൾ ഈ വാക്കുകൾ ഇവിടെ തന്നിട്ടുണ്ട്: മേഘം, മൂങ്ങ, കാക്ക, കലം, മുഖം, ആന. അനുയോജ്യമായ ചിത്രം കണ്ടെത്തുക എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ മേഘം, മേഘത്തിന് അനുയോജ്യമായ ചിത്രം ഏതാ? ഇതല്ലേ. നമുക്ക് ഇങ്ങോട്ട് വരയ്ക്കാം. കണ്ടോ മേഘം. അടുത്ത വാക്ക് ഏതാ? മൂങ്ങ. മൂങ്ങാടി ചിത്രം ഏതാ? ഇത്. അപ്പം നമുക്ക് കണ്ടോ മൂങ്ങ. അടുത്തതോ കാക്ക. കാക്കയുടെ ചിത്രം ഏതാ? ഇത്. അപ്പം നമുക്ക് ഇതല്ലേ കാക്ക. കാക്ക. അടുത്ത വാക്ക് ഏതാ? കലം. ഇതല്ലേ. അപ്പം ഇതാണ് കലം. നമുക്ക് ഇങ്ങോട്ട് അല്ലേ, കലത്തിന് നേരെ. കണ്ടോ. അടുത്ത വാക്ക് ഏതാ? മുഖം. മുഖത്തിൻ്റെ ചിത്രം ഏതാ? ഇത്. നമുക്ക് ഇങ്ങോട്ട് വരയ്ക്കാം. ഇതാണ് മുഖം. അടുത്ത വാക്ക് ആന. ആനയുടെ ചിത്രം ഏതാ? ഇത്. അപ്പം നമുക്ക് ഇങ്ങോട്ട് വരയ്ക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്യണം. ചിത്രവും നോക്കണം, വാക്കുകളും നോക്കണം, എന്നിട്ട് ഇതുപോലെ യോജിപ്പിക്കണം. ഇനി അടുത്ത പേജ് നോക്കിക്കേ. പേജ് നമ്പർ 37. വാക്യം പൂർത്തിയാക്കുക. കണ്ടോ, ഒരു സൈഡിൽ വാക്യം പൂർത്തിയാക്കാൻ തന്നിട്ടുണ്ടല്ലേ, മറ്റേ സൈഡിൽ വാക്കുകളും തന്നിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ ഇതിന് ചേരുന്ന വാക്കുകൾ എടുത്തെഴുതണം. ഇപ്പോൾ ഒന്നാമത്തെ ഡാഷ് കഴുകാനെടുത്തു. എന്തായിരിക്കും അമ്മൂമ്മ കഴുകാനെടുത്തത് നമ്മുടെ കഥയിൽ? കലം. അപ്പം നമ്മൾ ഈ കലമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പം നമുക്ക് എഴുതാം. കലം. കലം കഴുകാൻ എടുത്തു. അപ്പം നിങ്ങൾ അതുപോലെ അവിടുന്ന് എടുത്ത് ഈ ഡാഷ് ഇട്ടിരിക്കുന്നിടത്ത് എഴുതണം. ഡാഷ് മിനുക്കി. എന്താ മിനുക്കിയത്? മുഖം. ആരാ മിനുക്കിയേ? കണ്ണ്. അപ്പം ഇവിടെ എന്താ എഴുതണ്ടേ? മുഖം മിനുക്കി. അപ്പം ഇവിടെ എന്താ എഴുതണം? മുഖം. മുഖം മുഖം മിനുക്കി. ഇനി അടുത്തത് ഡാഷ് ഉടഞ്ഞു. എന്താ ഉടഞ്ഞത്? കലം ഉടഞ്ഞു. നമ്മൾ എഴുതണം കലം ഉടഞ്ഞു. കലം ഉടഞ്ഞു. അടുത്തത് ഡാഷ് എഴുന്നള്ളി. ആരാ എഴുന്നള്ളിയെ? ആന. ആനയ്ക്ക് നമ്മൾ പഠിച്ച വാക്ക് ഏതായിരുന്നു? ഗജം. ഇപ്പം എന്താ എഴുതണ്ടേ? ഗജം എഴുന്നള്ളി. ഗജം എഴുന്നള്ളി. ഇനി അടുത്തത് ഡാഷ് മഴ ചൊരിഞ്ഞു. മേഘം മഴ ചൊരിഞ്ഞു. ഇതെല്ലാം നമ്മൾ നമ്മുടെ കഥ വായിച്ചാൽ നമുക്കിതെല്ലാം പെട്ടെന്ന് എഴുതാൻ പറ്റും. ഡാഷ് മഴ ചൊരിഞ്ഞു, മേഘം മഴ ചൊരിഞ്ഞു. അപ്പം നമ്മൾ എന്തെഴുതണം? മേഘം. മേഘം മേഘം മഴ ചൊരിഞ്ഞു. അപ്പം നിങ്ങൾ ഈ ഡാഷ് ഇട്ടെടുത്ത് അവിടുന്ന് വാക്കുകൾ നോക്കി ഇവിടെ ചേരുന്നത് എഴുതണം. എല്ലാം എഴുതിയിട്ടുണ്ട്. കലം കഴുകാനെടുത്തു, മുഖം മിനുക്കി, കലം ഉടഞ്ഞു, ഗജം എഴുന്നള്ളി, മേഘം മഴ ചൊരിഞ്ഞു. ഇനി അടുത്തത് നോക്കിക്കേ. പകരം പദം പഠിക്കാം. ഗജം. ഗജം എന്ന് പറഞ്ഞ എന്താന്ന് പറഞ്ഞു തന്നേ? ആന. ഗജം ആന. ആന. കൈ. കൈ എന്ന് വെച്ചാൽ കരം അല്ലേ. കല്യാണി അമ്മൂമ്മയുടെ കഥയ്ക്കകത്ത് നമ്മൾ പറയുന്നുണ്ട് കൈ തട്ടി കലം വീണ് ഉടഞ്ഞു. അപ്പൊ കൈ എന്ന് പറഞ്ഞാല് കരം. ഇനി അടുത്തത് എന്താ? എതിർ ലിംഗം. അതിനകത്ത് ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്, അമ്മൂമ്മ അപ്പൂപ്പൻ. അപ്പൊ അടുത്തത് നമ്മൾ എഴുതേണ്ടത് അവൻ അവൾ അല്ലേ. അമ്മൂമ്മ അപ്പൂപ്പൻ, അവൻ അവൾ, മകൻ മകൾ. ഇനി അടുത്തത് ഏതാ? മാതൃക പോലെ എഴുതാം. ഇപ്പോൾ ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്, കലം കലത്തിൽ അല്ലേ. മാതൃക പോലെ എഴുതുക. കലം
കലത്തിൽ, അതുപോലെ അമ്പലം അമ്പലത്തിൽ, മേഘം മേഘത്തിൽ. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. എതിർലിംഗമുണ്ട്, പിന്നെ മാതൃക പോലെ എഴുതുക എന്ന് നിങ്ങൾ കണ്ടല്ലേ, കലം കലത്തിൽ, അമ്പലം അമ്പലത്തിൽ. പിന്നെ നമ്മൾ അർത്ഥങ്ങൾ പഠിച്ചല്ലേ, ഗജം ആന, കൈ കരം. പിന്നെ വാക്യം പൂർത്തിയാക്കുക, പിന്നെ എന്താ ചിത്രത്തിന് അനുയോജ്യമായ വാക്കുകൾ ചേർക്കുക, പിന്നെ നിങ്ങൾക്ക് വാക്കുകൾ എഴുതാനുണ്ട് അല്ലേ, ലൈൻ വഴി എഴുതാനുണ്ട്. അപ്പം ഇതെല്ലാം നിങ്ങൾ ചെയ്യണം, എഴുതി പഠിക്കണം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, താങ്ക് യു.